വെൽക്കം ടു എക്സാംസ് ഡെയിലി മലയാളം. അങ്ങനെ നമ്മുടെ ബിരുദതല പ്രാഥമിക പരീക്ഷയുടെ രണ്ടാം ഘട്ടവും അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു അനാലിസിസ് നോക്കുവാണെങ്കിൽ സിലബസിൽ നൽകിയിട്ടുള്ള സൂചനകളിൽ മാത്രം ഊന്നിയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു രണ്ടാം ഘട്ടം ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു വെച്ചത്. ചോദ്യങ്ങളിൽ ജി കെ ഭാഗത്തെ എക്കണോമിക്സ്, ജോഗ്രഫി, കമ്പ്യൂട്ടർ സയൻസ് മേഖലയിലെ ചോദ്യങ്ങൾ, അതുപോലെ തന്നെ കണക്ക് ഓർ മെൻ്റൽ എബിലിറ്റി ഭാഗത്തെ ചോദ്യങ്ങളെല്ലാം അത്യാവശ്യം ഉന്നത നിലവാരത്തിലുള്ളത് തന്നെയായിരുന്നു. മലയാളം ഭാഗത്തെ ചോദ്യങ്ങളും നിലവാരത്തിൽ മുന്നിൽ തന്നെയായിരുന്നു നിന്നിരുന്നേച്ചത്. ഇനി നമുക്ക് കറണ്ട് അഫയേഴ്സ് മേഖലയിലോട്ട് പോവുകയാണെങ്കിൽ പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട സിലബസ് ഭാഗങ്ങൾക്കും എല്ലാം ഒടുവിൽ നമുക്ക് കറണ്ട് അഫയേഴ്സ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും സിലബസിൽ പ്ലസ് കറണ്ട് അഫയേഴ്സ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഈ പരീക്ഷയ്ക്ക് കറണ്ട് അഫയേഴ്സ് സ്വഭാവമുള്ള ഒരു ചോദ്യം പോലും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഒരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ വിവിധ സിലബസ് ഭാഗങ്ങളിൽ ഓരോ വിഭാഗത്തിനും പറഞ്ഞിട്ടുള്ള അതേ എണ്ണം ചോദ്യങ്ങൾ തന്നെയാണ് ചോദ്യ പേപ്പറിലും ഇടം പിടിച്ചിരുന്നേച്ചത്. എക്കണോമിക്സും ജോഗ്രഫി മേഖലയിലോട്ട് പോവുകയാണെങ്കിൽ സാധാരണയിൽ കവിഞ്ഞ നിലവാരത്തിലുള്ളവ തന്നെയായിരുന്നു എക്കണോമിക്സ്. 5 ചോദ്യങ്ങളും വന്നിരുന്നേച്ചത്. എക്കണോമിക്സ് ഒരു പ്രത്യേക സബ്ജക്റ്റ് ആയിട്ട് എടുത്ത ബിരുദതലങ്ങളിൽ അത് പഠിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ പ്ലസ് ടുവിൽ അതൊരു വിഷയമായിട്ട് എടുത്തവർക്കും ഇതിന്റെ ഉത്തരങ്ങൾ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ കഴിയാവുന്ന രീതിയിലായിരുന്നു ക്വസ്റ്റ്യൻസ് എല്ലാം വന്നിരുന്നേച്ചത്. അടിസ്ഥാന അല്ലെങ്കിൽ ബേസിക് വരുന്ന ബേസിക് മാത്രം ബേസിക് ഫാക്ടേഴ്സ് വരുന്ന ഈ ഒരു പ്രിലിംസ് സ്റ്റേജിൽ ഇത്തരത്തിലുള്ള വിഷയത്തിന്റെ ആഴത്തിലേക്കുള്ള ചോദ്യങ്ങൾ എല്ലാവരെയും എല്ലാ ഉദ്യോഗാർത്ഥികളെയും കടുപ്പമാക്കി മാറ്റിയിട്ടുണ്ട് എക്സാം. അതുമാത്രമല്ല ഭൂമിശാസ്ത്രത്തിലെ ചോദ്യങ്ങളും പതിവില്ലാത്ത വിധം കടുപ്പമേറിയവ തന്നെയായിരുന്നു. എങ്കിലും എക്കണോമിക്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജോഗ്രഫിയിൽ കുറച്ചും കൂടി നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകും. കണക്കിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കണക്ക് മെന്റലബിലിറ്റി ഭാഗത്തെല്ലാം ഒരു ആവറേജ് സ്റ്റുഡൻസിനൊക്കെ ആൻസർ ചെയ്യാൻ വളരെ പ്രയാസമേറിയ മേഖല തന്നെയായിരുന്നു. എന്നാലും നല്ല രീതിയിൽ മികച്ച തയ്യാറെടുപ്പ് നടത്തിയവർക്ക് പോലും 10 മാർക്ക് മാക്സിമം ആൻസർ ചെയ്യാം, അതായത് സമയക്കുറവ് മൂലമൊക്കെ 10 മാർക്കൊക്കെ നമുക്ക് മാക്സിമം ആൻസർ ചെയ്യാൻ പറ്റിയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. കണക്കിനെ അപേക്ഷിച്ച് ജനറൽ ഇംഗ്ലീഷ് മേഖല നോക്കുവാണെങ്കിൽ ഈ പരീക്ഷയിൽ ഒരു എളുപ്പം അല്ലെങ്കിൽ കുറച്ച് ആശ്വാസകരമാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് ജനറൽ ഇംഗ്ലീഷ് ഭാഗം മാത്രമായിരുന്നു. മലയാളം ഭാഗത്തെ ചോദ്യങ്ങളും അത്യാവശ്യം ഉന്നത നിലവാരത്തിലുള്ളവ തന്നെയായിരുന്നു. ഇനി നമുക്ക് കട്ട് ഓഫ് ഒരു ഇതിലേക്ക് നോക്കുവാണെങ്കിൽ കട്ട് ഓഫ് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. എങ്കിലും ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ വിവിധ ഘട്ടങ്ങളായിട്ട് നടക്കുന്നതിനാൽ മാർക്ക് സമീകരണം ഒടുവിലൊക്കെ ഉണ്ടാകും. ഈ പരീക്ഷയുടെ ചോദ്യങ്ങളുടെയൊക്കെ ഒരു നിലവാരം കണക്കിലെടുക്കുമ്പോൾ ഒരു 50 മാർക്കിനൊക്കെ മുകളിൽ നേടിയവർ അന്തിമ പട്ടികയിൽ സ്ഥാനം പിടിക്കാനായിട്ടാണ് സാധ്യതയുള്ളത്. ഇതൊരിക്കലും ഇതാണ് കട്ട് ഓഫ് എന്ന് പറയുകയല്ലേ വീഡിയോയില്, സാധ്യത മാത്രം പറയുന്നുള്ളൂ. ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് 45 മാർക്കിനൊക്കെ ലഭിച്ചവർ മെയിൻ എക്സാമിന് വേണ്ടിയിട്ട് ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊരിക്കലും ഇതാണ് കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു വീഡിയോ അല്ല, ഒരു എന്താ ഒരു സാധ്യത മാത്രം പറയുന്നതാണ്. കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പി എസ് സിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എങ്കിലും ഒരു റേഞ്ച് അനുസരിച്ചിട്ട് ഒരു 40-45 ഒക്കെ കട്ട് ഓഫ് അല്ലെങ്കിൽ 45 മാർക്കിനൊക്കെ മുകളിലുള്ളവർക്കൊക്കെ മെയിൻ എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങാം എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എക്സാംസ് ഡെയിലി മലയാളം യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.